ഹായ് പ്രിയപ്പെട്ട ഗേസ്, ചുമ, തലവേദന, പനി, ജലദോഷം എന്നിങ്ങനെയുള്ള അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ വളരെ ഈസിയായി തന്നെ അതിന് റിലീഫ് കിട്ടാൻ വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളം വയ്ക്കുക. അതിലേക്ക് കല്ലുപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, സബോള ചതച്ചത് ചേർക്കുക. എന്നിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതായിട്ട് ഒരു 2 നേരം ദിവസം 2 നേരം നന്നായി ആവി കൊണ്ടു കഴിഞ്ഞിട്ട് വെച്ചാൽ നിങ്ങളുടെ എല്ലാവിധ അസുഖങ്ങളും മാറും.